നമ്മളെ ചങ്ങായിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഓൻ്റെ വക ട്രീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് നേരെ എപ്പോഴും നമ്മളെ കേരള സ്റ്റൈൽ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നോർത്ത് ഇന്ത്യനിൽ പിടിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ സ്വാതി റെസ്റ്റോറൻറ്റിൽ പോയി. നമ്മളെല്ലാവരും ചങ്കുകളെല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് ആദ്യം ഫസ്റ്റ് നമ്മൾ ചിക്കൻ കബാബ് കൊണ്ട് തന്നത് കേട്ടോ. ചിക്കൻ കബാബ് നല്ല ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ മംഗലാപുരത്തുനിന്നെല്ലാം കഴിക്കുന്നതിൻ്റെ ആ ഒരു രീതിയിലുള്ള കബാബാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. നല്ല ക്രിസ്പി, നല്ല ചൂടോടെ കിട്ടീന് കേട്ടോ. അടിപൊളിയാണ്. അങ്ങനെ അത് കഴിച്ച് ഇത് സ്റ്റാർട്ടറാണ് കേട്ടോ. കബാബ് സ്റ്റാർട്ടർ കിട്ടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളടുത്ത സാധനം വന്ന് ഗോബി മഞ്ചൂരി നോർത്ത് ഇന്ത്യൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പണ്ടേ കഴിക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ് നോർത്ത് ഇന്ത്യൻ ഗോബി മഞ്ചൂരി. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ക്രിസ്പിനെസ്സും ഉണ്ടാവും അതിൽ. നല്ല ടൊമാറ്റോ കെച്ചപ്പും കാര്യങ്ങളും സോസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പ്രത്യേകമായിട്ട് അത് ഓർഡർ ചെയ്തു. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ പ്രസൻറ്റേഷനും അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റം പറഞ്ഞാൽ ഒരു പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേങ്കിൽ അതൊരു എന്താ പറയുക, ഒരു കുത്തുന്നൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ഫീലിംഗ് ആയിരുന്നു എനിക്ക് കേട്ടോ. എല്ലാം ഒരു നോർത്ത് ഇന്ത്യ സ്റ്റൈൽ കേട്ടോ. നമ്മൾ കേരളമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നല്ല ബോൺലെസ് പീസായിരുന്നു. നല്ല ഇലകളൊക്കെ മല്ലിച്ചപ്പും പുതിനയൊക്കെ നല്ലോണം ഇട്ട് അടിപൊളി ചിക്കനായിരുന്നു. പക്ഷേ എനിക്കൊരു ഓക്കെ ഫീലിംഗ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് അവിടുത്തെ മട്ടൻ്റെ ഐറ്റംസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയത്. നല്ല ബട്ടർ നാനും മട്ടൻ കുറുമ പോലത്തെ ഒരു കറി കേട്ടോ. നല്ല അടിപൊളി മട്ടനാണ് കേട്ടോ. മട്ടൻ സൂപ്പർ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ മട്ടനായിരുന്നേ. പക്ഷെ കറി എന്തോ ഒരു നമ്മളൊരു ചിക്കൻ മട്ടൻ കുറുമേൻ്റെ അതിലൊന്നും വരുന്നില്ല. പക്ഷെങ്കിൽ നല്ല ഒരു ഓക്കെ ബട്ട് കുറച്ച് ഉപ്പ് കൂടിയ പോലെ നമുക്ക് തോന്നിപ്പോയി. വലിയൊരു സുഖം അങ്ങോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തതാണ് ഒരു വെറൈറ്റി ഐറ്റംസ് കേട്ടോ. മട്ടൻ ഗീ റോസ്റ്റ് മീൻസ് നമ്മളെ നാട്ടിൽ നമ്മൾ ജീരകശാല നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി വെക്കുന്നില്ല, ചോറ് വെക്കുന്നില്ല, അതുപോലെ ഒരു ബിരിയാണി പോലത്തെ റൈസ്, അതിൻ്റെ മേലെ മട്ടൻ റോസ്റ്റ് ചെയ്തത് വെച്ചിട്ടുള്ള സാധനം കേട്ടോ. മട്ടൻ ഗീ റോസ്റ്റ് എന്നതിൻ്റെ പേര്. അത് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നമുക്കൊരു നോർത്ത് ഇന്ത്യ നമ്മളൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയൊക്കെ കഴിക്കുന്നവരെ കേട്ടോ. കുഴപ്പമില്ല, നല്ല ഉണ്ടായിരുന്നു. മട്ടനൊക്കെ നല്ല ഇതുണ്ടായിരുന്നു. റൈസ് നമ്മൾ കേരള സ്റ്റൈലല്ല, ഇതുപോലെ തന്നെയാണ് പുലാവിൻ്റെ രീതിയിലുള്ളൊരു റൈസായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത തന്തൂരി ചിക്കൻ കേട്ടോ. ഇത് അവരെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. വലിയ ചിക്കൻ പീസുകൾ നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തത് കേട്ടോ. നമ്മളൊരു കുയിലിറക്കിയിട്ട് കമ്പിയുമ്പോൾ കുത്തിരി ചുട്ടെടുക്കുന്ന സാധനം, ആ സാധനം തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിക്കൻ വലിയ പീസായിരുന്നു. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾക്ക് ആ കരിഞ്ഞതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. നല്ല നല്ല വലിയ പീസുകളും നല്ല ചൂടോടെ അടിപൊളിയായിരുന്നു. ഓവറോൾ ഓക്കെ. നമ്മൾ കേരള സ്റ്റൈലല്ല, നോർത്ത് ഇന്ത്യനിൽ നമ്മൾ ഫസ്റ്റ് ട്രൈ ആയിരുന്നു. എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ച് കഴിച്ച് വന്ന് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ, ഫുഡ് വ്ളോഗ്. ഫുഡ് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇല്ല 422 ബില്ല് കസ് ചെയ്യുന്നവർക്ക് സമ്മാനമുണ്ട്. 398 പറ 356 465 ഓൻ്റെ വരുന്ന ബില്ല് കസ് ചെയ്ത് പറഞ്ഞ കറക്റ്റ് പറഞ്ഞ പൈസ ഉണ്ട്. ഡിജു എത്ര പൈസ പറഞ്ഞാൽ പൈസ ഉണ്ട്. 50 റുപ്യ ആ പറ. ഇത്ര കാലം 366 ആരും വന്നിട്ടില്ല. 366 കേട്ടാ.